ഹായ് ഗായ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ വന്നേക്കുന്നേ? നമ്മുടെ രേവതിയുടെ വീട്ടിൽ വന്നേക്കുക. രേവതിയുടെ അച്ഛനാട്ടോ ബാക്കിൽ നിൽക്കുന്നേ. നമ്മൾ മീൻ പിടിക്കുന്ന വല ഇടണമെന്ന് പറഞ്ഞപ്പോൾ ഇതിന് അച്ഛൻ ഒരു മടിയും കൂടാതെ നമ്മളോട് പറഞ്ഞു, പിന്നെന്താ പോരെ, എല്ലാവരും പോരെ, ഏത് സമയം വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞ് അച്ഛൻ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്താ, അച്ഛനെ കൊണ്ട് മീൻ പിടിപ്പിക്കാം നമുക്ക്. അതെ, ഇനി വല എറിയിക്കാം അച്ഛനെ കൊണ്ട്. അപ്പം അച്ഛനോട് നമുക്ക് ചോദിക്കാം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അച്ഛാ, അപ്പൊ നമുക്ക് വലയിടാം. അപ്പൊ ഇതൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ഒരു ഒഴുക്കുണ്ടോ അച്ഛാ? ഒഴുക്കുണ്ടോ? നല്ല അത്ര ഭയങ്കര ഒഴുക്കൊന്നുമില്ല, എന്നാലും ഒരു ചെറിയൊരു ഒഴുക്കുണ്ട്. ഇടാം. ഓക്കെ അച്ഛാ, ഇട്ടോ. വീശിക്കോ. അച്ഛൻ വീശി മക്കളെ. ഇപ്പൊ കിട്ടും, നമുക്കിപ്പൊ കിട്ടും. ഒത്തിരി നേരം വെയിറ്റ് ചെയ്യണോ അച്ഛാ? വേണ്ട, പോക്കല്ലേ അച്ഛാ. ഏതാണ്ടൊക്കെ കിട്ടി. പൊടിമീനാട്ടോ. ഇനി അത് നമുക്ക് കരയെ കൊണ്ടുവന്നല്ലേ അച്ഛാ? രേവതി, എന്താ ഈ അവസരത്തിൽ പറയാനുള്ള? വണ്ടിയൊക്കെ വരുന്നുണ്ട്. രേവതിയുടെ അമ്മ, രേവതിയുടെ അച്ഛൻ. നമ്മൾ ആദ്യമായിട്ടാണ് രേവതിയുടെ വീട്ടിൽ വരുന്നത്. ഇതെന്തോ മീൻ അച്ഛാ? പരലാണോ? ഓ, ഇതേണ്ട, ഇത് വയമ്പല്ലേ? ഓ, മറച്ചാട്ടം നോക്ക്. വേറെ എന്തൊരു സാധനം കൂടെ കേറിയിട്ടുണ്ടോ? താമയാണോ? അല്ല, അത് കരിയിലേ കേട്ടോ. അടിപൊളി. ചാട്ടം നോക്ക്. പിടിക്കേ രേവതി, പിടിക്കല്ലാത്തിനെ. പിന്നെ അവിടെ ഒരുങ്ങി വന്ന് നിൽക്കുന്ന മീനെ പിടിക്കാനല്ലേ പോയടി. ഇതൊന്നും വരത്തില്ലല്ലോ അല്ലേ? ഇത് നമ്മുടെ പൊടിമീനാണ്. പൊടിമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി ഐറ്റം കിട്ടുന്ന വലയാണ്. ഓ, അങ്ങനൊക്കെ ഉണ്ടോ? വല പെറുക്കിട്, സന്ധ്യക്ക് പെറുക്കിട്. എന്നുവെച്ചാൽ പൊടിമീൻ വരെ കിട്ടും. ഇല്ല, പേടിക്കണ്ട. ഇവരൊന്നും ചെയ്തില്ലടി, പേടിക്കണ്ട. ആണോ? എന്നിട്ടാണോ പേടിച്ച മുമ്പേ? ഇവരൊന്നും ചെയ്തില്ല കേട്ടോ. ഇവനിങ്ങനെ ചെറുതായിട്ട് പെടക്കത്ത് മാത്രമേ ഉള്ളൂ. അതിനെന്താ, പെടച്ചോട്ടെ. സന്ധ്യക്ക് കിട്ടുന്നില്ല. ഇപ്പോഴല്ല, നമ്മള് രാവിലെയോ വൈകിട്ടോ ആണെങ്കിൽ ഒത്തിരി മീൻ കിട്ടും. നമുക്കിഷ്ടം പോലെ മീനൊക്കെ നമുക്ക് നല്ല കടയിപ്പാ, നല്ല സൗകര്യമായിട്ട് നിന്ന്. ഓക്കേ. സന്ധ്യയൊക്കെ മീനെ പിടിച്ച് നടക്കാണ്. ഇവരെല്ലാം കാണിച്ചേരേ. നമ്മൾ ഇനി ഇവിടെ അല്ലേ അച്ഛാ? ഓഹോ. പൂച്ച ആറ്റുമീൻ തിന്നു അച്ഛാ? തിന്നു. അയ്യോ, ഇതിലൊരെണ്ണം കൊടുക്കാം, പാവം നിൽക്കുന്നു. അവൻ ഇനി മാറത്തില്ല. അത് വലയെടുത്ത് കഴിയുമ്പം കൂടെ തന്നെ വരും. നമുക്കിനി അച്ഛനടുത്തത് എണ്ണിക്കച്ചാ, ഞാൻ പറയാവേ. ഓക്കെ. അയ്യോടാ, ഇതെവിടെ നിന്ന് കിട്ടും? നിക്കച്ചാ, അച്ഛൻ അവിടെ തന്നെ നിന്നോ. ഇങ്ങനെ ഇടാ അച്ഛാ. വല വീണ് ഗൈസ്. ഇനി ഇവിടെ
ഈ അവസരത്തിൽ എന്താ സന്ധ്യയ്ക്ക് പറയാനുള്ളത്? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, സ്ഥലമൊക്കെ നല്ല സ്ഥലമാണ്. നല്ല സ്ഥലങ്ങള്, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. രമണീയല്ല, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. അതാ രമണീനെ ഉദ്ദേശിച്ച രമണീയ. ഇവിടെ കൊച്ചു മീൻ തന്നെ അല്ലേ? ഇത് പെറുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് ആ ബേസിനകത്തോട്ട് കുടഞ്ഞാലോ? ആയിക്കോട്ടെ. അല്ല ഈ വീട്ടിലോ അല്ല അത് പെറുക്കെ. കാരണം ഇതാണ് വയമ്പ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഓട്ടോ പോന്നെ. നമ്മുടെ മീനും ഇവിടെ അച്ഛൻ പരീക്ഷണാർത്ഥം നട്ട കുറച്ച് തക്കാളി തൈകളൊക്കെ ഉണ്ടെന്നാ കേട്ടോ പറഞ്ഞേ. വാഴയൊക്കെ അപ്പുറത്ത് കാണിച്ച്, എല്ലാം അച്ഛൻ വെച്ച വാഴകൾ അപ്പുറത്ത്. ഇവിടെ ഇട്ടത് ചെളി സ്ഥലത്തായതുകൊണ്ട് നന്നായിട്ട് ഒലച്ച് കഴിയണം അല്ലേ? ചെളിയെല്ലാം അവിടെ കയറി വന്നു വലക്കാത്ത. അച്ഛനൊരു കുക്കാണല്ലേ? നല്ല പാചകം ഒരു കലയാ അല്ലേ? അതുകൊണ്ട് കുക്കാക്കുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെന്താ എന്നാൽ നിങ്ങൾക്ക് നല്ല ഫസ്റ്റ് വെറൈറ്റി ഇന്ന് വരെ ആരും കാണാത്ത സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പരിശ്രമിക്കാം. അതൊന്നും ഉണ്ടാക്കി ഞങ്ങൾ വീട്ടിൽ കഴിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചിട്ട് എനിക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട്. അന്നേരം മറ്റുള്ളവർക്ക് ഇവിടെ ഒക്കെ ഒന്ന് വെജിറ്റേറിയനും നോൺ വെജും നോൺ വെജും വെജും എല്ലാം ഉണ്ടാക്കാം. നമുക്ക് മീനൊക്കെ നമുക്ക് വേണ്ടി പൊള്ളിച്ചെടുക്കുന്ന രീതിയുണ്ട്. ആരോഗ്യപരമായിട്ട് ഒട്ടും വെളിച്ചെണ്ണ ഒന്നും നമുക്ക് ചേർക്കാതെ നമുക്ക് പൊള്ളിച്ചെടുക്കാം. നല്ല പ്യൂറായിട്ട് നല്ല രീതിയിൽ വെളിച്ചെണ്ണ നമുക്കിപ്പം വെളിച്ചെണ്ണ കൂട്ടാൻ വയ്യാത്തവരുണ്ടല്ലോ, എണ്ണവർഗ്ഗങ്ങൾ, അവർക്ക് കൂട്ടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഒരു ശകലം പോലും എണ്ണ ചേർക്കാതെ നമുക്ക് കഴിക്കാൻ. അന്നേരം നിങ്ങൾ കുറച്ച് നേരത്തെ വരണം. നമുക്ക് അതിനുള്ള സാധനങ്ങളും ഒക്കെ മേടിച്ച് വെച്ച് നമുക്ക് കേട്ടോ. നമുക്ക് ഇച്ചിരി കപ്പയൊക്കെ വേവിച്ചു നല്ല രീതിയിൽ വെളിച്ചെണ്ണ, ഒട്ടും വെളിച്ചെണ്ണ, അതായത് എണ്ണവർഗ്ഗമേ ചേർക്കാതെ നല്ല രീതിയിൽ മീനൊക്കെ പൊള്ളിച്ച് അങ്ങനെ കഴിക്കാം. ഇവർക്ക് ഇനിയും ചീരകൃഷിയുണ്ട് അപ്പുറത്ത്. അത് ഇതിത്തിരി ഡിഫിക്കൽട്ടാണ്. ഇതൊക്കെ പരിചയമുള്ളവരല്ലാതെ കയറുകയാണെങ്കിൽ മൂക്കും തല്ലി കേട്ടോ ഷുവറായിട്ടും. എവിടെ നോക്കിയാലും കൃഷി, എങ്ക പാത്താലും നീ എന്ന് പറയുന്ന പോലെ എവിടെ നോക്കിയാലും കൃഷി. കുട്ടനാട് ആണ് ഏരിയ, കുട്ടനാട് ഏരിയ. അപ്പം എന്തായാലും കൃഷികളായിരിക്കുമല്ലോ, ഉപജീവന മാർഗമാണെങ്കിലും എല്ലാം. ആ കൊട്ട പിടിച്ചുകൊണ്ട് പോകുന്നവങ്ങളുടെ ജാട കണ്ട അവർ വീശിയെടുത്ത മീനാന്ന് തോന്നും, പക്ഷെ അല്ല. ഫ്രണ്ടേ പോകുന്ന അച്ഛൻ രണ്ടടുത്ത് ഇപ്പം നമ്മൾ ലാസ്റ്റ് വീശിയെടുത്ത് അധികം കിട്ടിയില്ല. രേവതി പറയുന്നത് വീടൊന്നും ഇല്ലാത്തത് കൊണ്ട്, അതായത് ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചോറും അതും ഇതുമൊക്കെ ഇടുമല്ലോ, അപ്പോൾ അത് മീനുകൾ കുത്തുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കീഴിലായിട്ട് വരും. നമുക്കിനി വീശണോ? ഇതാണ് നമ്മുടെ രേവതിയുടെ ഹൗസ്. അച്ഛാ, എന്നാ ഞങ്ങള് പോട്ടെ. ഞങ്ങൾ ഇനിയും വരാം കേട്ടോ. ടാറ്റാ. ഇല്ല, നമുക്കത് മനസ്സിലായി അച്ഛൻ സന്തോഷത്തിലാണെന്ന്.
അല്ലാതെ എനിക്ക് സന്തോഷം തരാൻ അപ്പൊ ഞങ്ങൾ വരും. ഇത് എനിക്ക് സന്തോഷക്കുറവിന്റെ കാര്യങ്ങളൊന്നും ദൈവം വരുത്തിയിട്ടില്ല ഇപ്പം. അതെ, ഒരിക്കലും വരുത്താതിരിക്കും. പിന്നെ മാനസികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഒറ്റ ആരും ഇല്ല, അല്ല എല്ലാരും ഉണ്ട്. അതെ അതെ, സകലർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകൾ. അതെ അതെ ശരി. ഞങ്ങള് ടാറ്റാ, പിന്നെ വരാം കേട്ടാ. ഗായ്സ്, നമ്മൾ രേവതിയുടെ വീട്ടിൽ വന്ന് രേവതിയുടെ അച്ഛൻ പോളി കിടിക്ക് അച്ഛൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. യോയോ അച്ഛനായിരുന്നു. അച്ഛൻ നല്ലൊരു കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇനി ഒരു ദിവസം ചെന്നിട്ട് മീൻ പിടിച്ച് നമുക്ക് അതിനെ അത് കുക്ക് ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കാന്നൊക്കെ പുള്ളി പറഞ്ഞേക്കുന്നത്. അതെ, നല്ല സ്ഥലം കേട്ടോ, നല്ല സ്ഥലമാണ്. നല്ല സ്ഥലം. 2-3 തവണ വലയിട്ട് മീനെ പിടിച്ച്, പിന്നെന്താ അപ്പുറത്ത് പട്ടുചീരയുടെ കൃഷി ഉണ്ടായിരുന്നു, അത് കണ്ട് കുറെ നല്ല ആളുകൾ. അതെ അല്ലേ, നല്ല മനസ്സുള്ള നല്ല ആളുകൾ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഈ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. ബൈ പറ.